ഇവിടെ ഒരാൾ ബോട്ടിൽ നിന്നുകൊണ്ട് കടലിലേക്ക് യൂറിനേറ്റ് ചെയ്യാണ്. അപ്പൊ ബോട്ടിന്റെ സെയില് ഓട്ടോമാറ്റിക് ആയിട്ട് തിരിഞ്ഞ് അവനെ തട്ടി താഴേക്ക് ഇടുന്നു. പക്ഷെ ഭാഗ്യത്തിന് അവൻ കടലിൽ വീഴാതെ ബോട്ടിൽ പിടിച്ച് അങ്ങനെ തൂങ്ങിക്കിടക്കുകയാണ്. ശേഷം അവൻ എങ്ങനെയോ കഷ്ടപ്പെട്ട് മുകളിലേക്ക് വന്ന് ബോട്ടിലുള്ള ടോയ്ലറ്റിലേക്ക് പോയി യൂറിനേറ്റ് ചെയ്യുന്നു. എന്നിട്ട് ടോയ്ലറ്റിന്റെ ഡോറ് തുറന്ന് പുറത്തിറങ്ങാൻ നോക്കിയാൽ ഡോർ സ്റ്റക്കായി പോവാണ്. അങ്ങനെ അവൻ ഒരുപാട് ട്രൈ ചെയ്തിട്ടും ഡോർ ഓപ്പൺ ചെയ്യാനേ പറ്റിയില്ല. അപ്പൊ പുറത്തെന്തോ ശബ്ദം കേൾക്കുകയാണ്. എന്താണെന്ന് അവൻ ടോയ്ലറ്റിന്റെ ജനൽ വഴി എത്തി നോക്കിയാൽ അവിടേക്ക് ഒരു വലിയ കപ്പൽ വന്നോണ്ടിരിക്കുകയായിരുന്നു. ഇത് കണ്ട് പേടിച്ചവൻ കപ്പല് ബോട്ടിലിടിക്കാൻ പോകുന്നെന്ന് മനസ്സിലാക്കി ഡ്രസ്സെല്ലാം ഊരി ജനലിന് പുറത്തിട്ടിട്ട് ബോട്ടിൽ ആളുണ്ടെന്ന് വീശി വീശി കാണിക്കുകയാണ്. പക്ഷെ ആരും അത് കണ്ടില്ല. എന്നിട്ട് അവൻ ഒരു കയറെടുത്ത് കടലിലേക്ക് ഇട്ടിട്ട് ബോട്ടിന്റെ പ്രപ്പുലർ സ്റ്റോപ്പ് ചെയ്യാൻ നോക്കുന്നു. അപ്പൊ അവൻ വിചാരിച്ച പോലെ തന്നെ പ്രപ്പുലർ സ്റ്റോപ്പ് ആയിട്ട് നിൽക്കുന്നു. പക്ഷെ അവനിട്ട കയറ് അവന്റെ കഴുത്ത് തന്നെ ഞെരിക്കാൻ തുടങ്ങി. അങ്ങനെ അവൻ ഒരു ഹുക്ക് വെച്ച് കയർ എങ്ങനെയോ കഴുത്തിന്ന് മാറ്റാണ്. പക്ഷെ ഷിപ്പ് ബോട്ടിൽ ടച്ച് ചെയ്ത് ഒരു ഹോള് വീണ് കടൽ വെള്ളം മുഴുവൻ ബോട്ടിന്റെ അടിഭാഗത്ത് കയറി മുങ്ങാൻ തുടങ്ങി. അവസാനം അവൻ എങ്ങനെയോ ഡോർ ഓപ്പൺ ചെയ്ത് പുറത്ത് വന്ന് രക്ഷപ്പെടുന്നു.